മാന്യരെ, ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനം. 1956 ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃക്രമീകരിച്ചപ്പോഴാണ് തിരുക്കൊച്ചിയും മലബാറും ചേർന്ന് കേരളമുണ്ടായത്. അതായത് മലയാളം നമ്മുടെ ഭാഷ മാത്രമല്ല, ദേശങ്ങളെ കോർത്തിണക്കിയ ചരടുകൂടിയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള നാടാണ് കേരളം. കേരവൃക്ഷങ്ങൾ നൃത്തമാടുന്ന കടൽ തീരങ്ങൾ, മനോഹരമായ കായൽപ്പരപ്പ്, സസ്യശ്യാമളമായ സമതലങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ പരിമളം പരത്തുന്ന മലഞ്ചെരുവുകൾ, കളകളാരവം പുറപ്പെടുവിപ്പിക്കുന്ന അരുവികളും നീർച്ചാലുകളും ഇടതൂർന്നു നിൽക്കുന്ന വനപ്രദേശങ്ങളും, ഇവയെല്ലാം സംഗീതാത്മകമാക്കുന്ന പക്ഷി സമൂഹങ്ങൾ, ഗംഭീരമാക്കുന്ന വന്യജീവികൾ, കേരളത്തനിമ വിളിച്ചോതുന്ന കഥകളി, ഓട്ടംതുള്ളൽ, മാർഗം കളി തുടങ്ങിയ കലാരൂപങ്ങൾ, കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതകളായ വള്ളംകളി, കളരിപ്പയറ്റ് തുടങ്ങിയ വിനോദങ്ങൾ, ഇവയൊക്കെയാണ് കേരളമെന്നു കേൾക്കുന്ന മാളോകരുടെ മനസ്സിൽ പതിയുക. സുന്ദരം എൻ്റെ കേരളം. ഏവർക്കും എൻ്റെ കേരളപ്പിറവി ദിന ആശംസകൾ. നന്ദി, നമസ്കാരം.